Assalamualaikum guys, AR Techniques YouTube ചാനലിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വാച്ചിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. DT നമ്പർ 1 എന്നൊരു സീരീസിൽ പുറത്തിറക്കിയ അൾട്രാ സീരീസിൽ വരുന്ന Dt8 Ultta എന്നൊരു മോഡൽ സ്മാർട്ട് വാച്ചിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വാച്ചിൻ്റെ ബോക്സ്. DT നമ്പർ 1 എന്നൊക്കെ വാച്ചിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ NFC ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്, ബോക്സിൽ കാണിക്കുന്നുണ്ട്. അതിന് വാച്ച് എന്നുള്ളൊരു ഐക്കണും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വെയർ പ്രോ എന്നൊരു ആപ്ലിക്കേഷന് അതിന് ഓറഞ്ച് ഒരു ഗ്രേ ഇതിൻ്റെ ബ്ലാക്ക് ഉൾപ്പെടെ അവൈലബിൾ ആണ്. ഈ ഒരു കളേഴ്സ് മാത്രം സ്ട്രാപ്പിൻ്റെ കളേഴ്സ് മാത്രം അവിടെ ഇതിൽ ജസ്റ്റ് ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഒരു ബോക്സിൽ വരുന്നത്. ഇനി സൈഡിൽ നോക്കുകയാണെങ്കിൽ വെയർ പ്രോ ആപ്ലിക്കേഷൻ ഐക്കണും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. then ഇവിടെ ബ്ലാക്ക് കളർ 49mm എന്ന് കാണിക്കുന്നുണ്ട്. ഈ ബാക്കിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് Dt8 Ultta മോഡൽ നെയിം, QR കോഡ്, ആപ്ലിക്കേഷൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ബോക്സിൽ വന്നിരിക്കുന്നത്. ജസ്റ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കാം. ഓക്കെ, ഫസ്റ്റ് ടൈം ഇതുപോലത്തെ ഇൻ്റർഫേസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഡ്രാഗ് കാണാൻ പറ്റും. അതുപോലെ ഒരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. DT നമ്പർ 1 എന്നൊക്കെ എഴുതുക. ചൈന, ഇംഗ്ലീഷ് ഈ രണ്ട് ലാംഗ്വേജിൽ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ്, കണക്റ്റിംഗ് സെറ്റിങ്സ്, ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ സഹായത്തിലൂടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ജസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ നമുക്ക് ഡിവൈസ് വന്നിട്ടുണ്ട്. ദെൻ ത്രൂലി വയർലെസ് ചാർജിങ്, ഇതാണ് നമ്മുടെ ഡിവൈസ്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ കാണാൻ പറ്റും. ഒരു കേബിളാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സിമ്പിളായി ചാർജ് ചെയ്യാൻ പറ്റും. ത്രൂലി വയർലെസ് ചാർജിങ് ഓപ്ഷനാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു കേബിൾ അവർ ഇതിൽ ആഡ് ചെയ്തെന്നാണ് മറ്റൊരു പ്രത്യേകത. അതിൻ്റെ പക്ക മാഗ്നറ്റിക് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ മാഗ്നറ്റിക് പവറായിട്ട് നിൽക്കുന്ന ഒരു മാഗ്നറ്റിക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ബോക്സിൽ കാണാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ഓൾറെഡി സ്ട്രാപ്പ് വാച്ചിൽ ആഡ് ചെയ്ത രീതിയിലാണ് ബോക്സിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ജസ്റ്റ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റിക്കർ റിമൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഡിവൈസ്, കാണാൻ പറ്റും. സീരീസ് 8 അൾട്ര, സെയിം ആപ്പിൾ വാച്ച് 8 അൾട്രയുടെ ഒരു ഡിസൈൻ ഉൾപ്പെടുത്തിയിട്ട് കിടില മോഡൽ സ്മാർട്ട് വാച്ച് തന്നെയാണ് Dt8 Ultta എന്ന ഈ ഒരു സ്മാർട്ട് വാച്ച്. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ ഡിസൈനാണ് നമുക്ക് എടുത്ത് പറയാനുള്ളത്. പെട്ടെന്ന് വാച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊരു കോപ്പിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്രയ്ക്കും പെർഫെക്റ്റ് ഒരു ഡിസൈൻ, ബിൽഡ്, ക്വാളിറ്റി തന്നെയാണ് നമ്മൾ വാച്ചിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഓറഞ്ച് കളർ ഷെയ്ഡ് വരുന്ന ഒരു സിൽവർ ഒരു ഗ്രേയിലാണ് അവർ ഇതിൻ്റെ ബോഡി സെറ്റപ്പ് വന്നിരിക്കുന്നത്. പിന്നെ അത് പക്കായിട്ട് ഫിറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാപ്പും കൂടെ അവർ ആഡ് ചെയ്തെന്നാണ് മറ്റൊരു പ്രത്യേകത. അത്യാവശ്യം ഒരു നല്ലൊരു ക്വാളിറ്റി വരുന്ന ഒരു ഡിഫറൻറ്റ് മോഡൽ സ്ട്രാപ്പാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഇതിലേക്ക് സ്ട്രാപ്പ് വെച്ച് കഴിഞ്ഞാലൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഒരു സ്ട്രാപ്പിൻ്റെ വലുപ്പം, അതുപോലെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ നല്ല പക്കായിട്ട് പെട്ടെന്ന് നിങ്ങൾ കയ്യിൽ കെട്ടി കഴിഞ്ഞാൽ ഒരു ഹാൻഡ് ഒരു സെയിം ഒരു ആപ്പിൾ വാച്ച് അൾട്രാ കയ്യിൽ കെട്ടിയൊരു ഫീലും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞാൻ കെട്ടി വയ്ക്കും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു മോഡൽ തന്നെയാണ്. ഈ ബാക്ക് ഭാഗത്ത് കാണാൻ പറ്റും കുറച്ച് കാര്യങ്ങൾ, സെൻസർ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ അവർ സൈഡിൽ എഴുതിയിട്ടുണ്ട്. മെയ്ഡ് ഇൻ ചൈന, ഹാർട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സ്ട്രാപ്പ് ജസ്റ്റ് ഫില്ല് ചെയ്ത് റീഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ചെറിയൊരു ബട്ടൺ ഉണ്ട്. ആ ഒരു ബട്ടൺ പ്രസ് ചെയ്ത ശേഷം മാത്രമാണ് നമുക്ക് സ്ട്രാപ്പ് നമുക്ക് റീഫില്ല് ചെയ്യാനും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതൊരു സെയിം ഒരു ആപ്പിൾ വാച്ച് ഒരു ഫീച്ചർ തന്നെയാണ്. ആ ഒരു ചെറിയൊരു ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് സ്ട്രാപ്പ് ഊരുക എന്നുള്ളൊരു ഫീച്ചർ. ഓക്കെ, അതും കൂടെ അവർ ഉൾപ്പെടുത്തിയാണ് മറ്റൊരു പ്രത്യേകത. ഓക്കെ, ഇതന്നെ നമുക്ക് ഡിവൈസ് നമുക്കൊരു ഡിസൈന് പറയുകയാണെന്നുണ്ടെങ്കിൽ സെയിം ആപ്പിൾ വാച്ചിൽ വരുന്ന പോലെ സൈഡ് ഭാഗത്ത് ഒരു സ്ക്രോളിംഗ് അവൈലബിൾ ആയിട്ടുള്ള ഒരു പവർ ബട്ടൺ വന്നിട്ടുണ്ട്. തൊട്ടടിയിലൊരു മൈക്കിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. ഇതിനൊരു എക്സ്ട്രാ ഒരു പവർ ബട്ടൺ. ഓക്കെ, ഇതിനൊരു കുറച്ച് ഗ്യാപ്സ് വരുന്നുണ്ട്. സെയിം ഒരു ആപ്പിൾ വാച്ച് അൾട്രയിൽ വരുന്ന പോലത്തെ ഒരു ഗ്യാപ്സ് തന്നെയാണ്. അപ്പോൾ തന്നെ അൾട്രയിൽ വരുന്ന പോലെ തന്നെ ഓറഞ്ച് കളർ വരുന്ന ഒരു സൈഡ് കീ ബട്ടൺ, ഒരു പുതിയൊരു ഫീച്ചറാണ് സൈഡ് കീ എന്നുള്ളത്. ഇവരെ ഒരു ആപ്പിൾ വാച്ച് 8 നമ്മൾ ഉൾപ്പെടുത്തില്ല, അൾട്രയിൽ മാത്രമാണ് സൈഡ് കീ ഓപ്ഷൻ. അതുപോലെ ഇതിൻ്റെ സ്പീക്കർ അത്യാവശ്യം കുറച്ച് ഡോട്ടിൽ വരുന്നുണ്ട്, ഹോളിൽ വരുന്ന സ്പീക്കറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ടോട്ടലി ഡിസൈൻ നമുക്കൊന്നും പറയാനില്ല, പക്ക തന്നെയാണ്, അടിപൊളി ഡിസൈനാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. അതിനായിട്ട് സൈഡത്തെ ബട്ടൺ ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വാച്ച് ഓപ്പൺ ആകുന്നതാണ്. ഓക്കെ, ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഇതിൽ ആപ്പ് ലോഗും കാര്യങ്ങളൊന്നുമില്ല കാണിക്കുന്നത്, ഹലോ എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വെയർ പ്രോ എന്ന ആപ്ലിക്കേഷൻ്റെ ഒരു ഐക്കണ്, ആപ്ലിക്കേഷൻ്റെ പേര് അവന് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഫസ്റ്റ് ടൈം കാണാൻ പറ്റും സെയിം ഒരു ആപ്പിൾ വാച്ച് അൾട്രയിൽ വരുന്ന ഒരു വാച്ച് ഫീസാണ്. അതുപോലെ തന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അവൈലബിൾ ആയ ഒരു മോഡലും കൂടെ തന്നെയാണ്. ടോട്ടലി നമുക്ക് ഇതിൻ്റെ ഫീച്ചറും അതുപോലെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, സ്ക്രോൾ ചെയ്യാനായിട്ട് ജസ്റ്റ് സ്ക്രോൾ ബട്ടൺ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വാച്ച് ഫേസിലേക്ക് ചേഞ്ച് ആവുന്നു. ലോക്ക്ഡ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പുതിയൊരു ഫീച്ചർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷനിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, മുകളിൽ നിന്ന് അടിയിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ കൺട്രോൾ സെൻ്ററാണ്. നമുക്ക് ബ്രൈറ്റ്നസ് കൺട്രോളിങ്ങിൻ്റെ ഒരു ഫീച്ചർ കാണാൻ പറ്റും. നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വാച്ചിൻ്റെ ഒരു എബൌട്ടിലേക്ക് ഡയറക്റ്റ് ചെല്ലാൻ പറ്റുന്നുണ്ട്. വാച്ച് നെയിം, വാച്ചിൻ്റെ സ്പെഷ്യൽ കോഡും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ദെൻ നമുക്കൊരു സ്ലീപ്പിൻ്റെ ന്യൂസും കാര്യങ്ങളും, ദെൻ മ്യൂസിക് കൺട്രോളിങ്. ഇനി ഒന്നുകൂടെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻ ഉണ്ട്, ഡ്രൈ മോഡ് വന്നിട്ടുണ്ട്. ഓക്കെ, സൈലൻ്റ് ആക്കണമെന്നുള്ള ടച്ച് ബെസലും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, SOS ആണ്. ദെൻ നമുക്ക് ഇടത് ഭാഗം സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ റീസെൻ്റ്ലി യൂസ് ചെയ്ത ആപ്ലിക്കേഷൻസ് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഗെയിമും കാര്യങ്ങളൊക്കെ. ഓക്കെ,
ദെൻ നമുക്ക് അടിയിൽ നിന്ന് മുകളിൽ സ്ലൈഡ് ചെയ്യാൻ ഡയറക്റ്റ് നമുക്ക് ആപ്ലിക്കേഷൻക്കാണ് ചെല്ലുന്നത്, മെനൂസിലേക്കാണ്. ദെൻ നമുക്ക് വലുത് വന്ന് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിലേക്ക് വേണ്ട കാര്യങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാം, വേണമെന്നില്ല റിമൂവ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ ഓപ്ഷൻ അവൈലബിൾ ആണ്. ജസ്റ്റ് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, സോറി ടെമ്പറേച്ചർ. ഓക്കെ, ജസ്റ്റ് കീ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ ഗ്രീൻ കളർ സെൻസർ തന്നെയാണ് വാച്ചിൽ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് ഇതുപോലെ ചെക്ക് ചെയ്യാൻ പറ്റും. ഈ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇനി വാച്ച് ഫേസ് ചേഞ്ചിങ് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു ലോക്കിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ലോക്കിലാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൺലോക്ക് ആയിട്ടുണ്ട്. അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രോളിംഗ് ബട്ടൺ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് ഫേസ് ചേഞ്ച് ആകുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ലോക്കിലാണ്. ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്തൊന്ന് കാണിച്ചു തരാം. 3 സെക്കൻഡ് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ അൺലോക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ഫേസ് ചേഞ്ച് ആകുന്നത് കാണാൻ പറ്റും. ഓക്കെ, ഇതുപോലെ നമുക്ക് വാച്ച് ഫേസ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ, നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്നുള്ളത്. പെട്ടെന്ന് നമ്മൾ കയ്യിലേക്ക് തട്ടി സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് ഫേസ്, നമ്മൾ ഉദ്ദേശിച്ച വാച്ച് ഫേസ് ലോക്ക് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു ഫീച്ചർ തന്നെയാണ് Dt8 Ultta ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാച്ചിൽ നമുക്ക് ഇൻബിൽഡ് ആയിട്ട് വന്നിരിക്കുന്ന ശേഷം ഒരു 5-6 വാച്ച് ഫേസ് ആണ്. അതുപോലെ കസ്റ്റം വാച്ച് ഫേസ്, നമ്മുടെ ഫോട്ടോ വെച്ച് ഫേസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പുറത്തുനിന്ന് ഒരുപാട് ഫേസ് നമുക്ക് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻസ് നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ഒരു മെനു സ്റ്റൈലാണ്. പക്ക സ്മൂത്ത് ആയിട്ട്, നോ ലാഗ്ലെസ് ആണ്. ലാഗ്ലെസ് എന്ന് തന്നെ പറയാം, ഒരു ലാഗും ഇല്ലാത്ത പക്ക സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മെനു സ്റ്റൈലാണ്. എല്ലാവരും നോക്കുന്നതാണ് ഇതിൻ്റെ ഒരു സ്മാർട്ട് സ്റ്റൈൽ. സ്മാർട്ട് സ്റ്റൈൽ നമുക്ക് എടുത്ത് പറയാം, നല്ല പക്ക സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്മാർട്ട് സ്റ്റൈൽ തന്നെയാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. ഓക്കെ, കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ഒരു വളരെ പക്കായിട്ട് വരുന്ന ഒരു കളർഫുൾ ഡിസ്പ്ലേ തന്നെയാണ്. ഡബിൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, സൈഡ് ബട്ടൺ ഡബിൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മെനു സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 11 ഡിഫറൻ്റ് ആയിട്ട് വരുന്ന മെനു സ്റ്റൈൽസ് അവർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വളരെ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു വാച്ചിൽ അങ്ങനെ വന്നിട്ടില്ല 11 മെനു സ്റ്റൈൽസൊക്കെ ഫസ്റ്റ് ടൈം തന്നെയാണ്. DT സീരീസിൽ മാത്രമേ 11 മെനു സ്റ്റൈൽസ് ഫസ്റ്റ് ടൈം വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ DT സീരീസ് എന്തുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല കീഴിലുള്ള മോഡൽ തന്നെയാണ് DT സീരീസ് വന്നിരിക്കുന്നത്. ഓക്കെ, ഡിഫറൻ്റ് ആയിട്ട് വരുന്ന മെനു സ്റ്റൈൽസാണ്. ഞാൻ എല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത്രയും മെനു സ്റ്റൈൽസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ വാച്ചിൻ്റെ ഫീച്ചേഴ്സ് അഥവാ ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ വാച്ചിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാം. ഓക്കെ, ഈ ഒരു ടീമിൽ പരിചയപ്പെടാം. ഫസ്റ്റ് ടൈം നമുക്ക് കോളിങ്ങിൻ്റെ ഓപ്ഷൻ ആണ്. BT ബ്ലൂടൂത്ത് പെയർ കണക്ട് ചെയ്യണം എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സൈനിങ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്റ്റ് കാര്യങ്ങളൊക്കെ വാച്ചിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഡയറക്റ്റ് കോൾ ചെയ്യാൻ പറ്റും. നമ്പർ പേഡ് വന്നിട്ടുണ്ട്. ഡയറക്റ്റ് നമുക്ക് നമ്പർ വിളിച്ച് നമുക്ക് കോൾ ചെയ്യാൻ പറ്റും. പിന്നെ ടോട്ടൽ ഡാറ്റാസ്, സ്റ്റെപ്സ്, എത്ര കിലോമീറ്റർ നടന്നു എന്നുള്ള. ദെൻ ഒരു സ്പോർട്സ് കോഡ് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യൽ കോഡ്സ്, എക്സസൈസിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോറി, ബാക്ക് അടിച്ചു പോയി. പിന്നെ നമുക്ക് NFC QR കോഡ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. എല്ലാം നമുക്ക് ആപ്ലിക്കേഷൻ വേറെ പോയി ആപ്ലിക്കേഷനുമായി കണക്ട് ചെയ്താണ്ടുള്ള സെറ്റപ്പാണ് വന്നിരിക്കുന്നത്. അലാറം ക്ലോക്ക് വന്നിട്ടുണ്ട്. ദെൻ ബ്രീത്ത് ഒക്കെ എല്ലാ സ്മാർട്ട് വാച്ച് വരുന്ന പോലെ തന്നെ. പിന്നെ ഹാർട്ട് റേറ്റ് ചെക്കിംഗ് ആണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഹാർട്ട് റേറ്റ് ചെക്ക് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഹാർട്ട് റേറ്റ് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് പ്രസ് ചെയ്യണം. കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഓപ്പൺ ആകുന്ന ഒരു ഫീച്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഗ്രീൻ കളർ സെൻസറാണ് അവർ വാച്ചിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പക്കായിട്ട് തന്നെ ഹാർട്ട് റേറ്റും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ECG ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, പിന്നെ ഒരു ലൊക്കേഷൻ നോ റെക്കോർഡ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു സിറി അഥവാ വോയിസ് അസിസ്റ്റൻറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റോപ്പ് വാച്ചർ വന്നിട്ടുണ്ട്. എബൌട്ടിൽ വാച്ചിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ വെതർ എല്ലാം നമുക്ക് ആപ്ലിക്കേഷനുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വർക്കിംഗ് കാണിക്കുന്നത്. ഇതിൽ 2 ഗെയിംസ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു വാച്ചിൻ്റെ ഒരു ക്വാളിറ്റി പെർഫോമൻസ് കാണിക്കാനാണ് ജസ്റ്റ് ഗെയിം ഒരു വാച്ചിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ പറ്റും ഇതുപോലത്തെ ഒരു ഗെയിംസാണ്. നമുക്ക് എങ്ങനെ കളിക്കുക എന്നുള്ളത് ചെക്ക് ചെയ്തിട്ടില്ല. ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു കമ്പ്യൂട്ടറിൽ ഒരു ഡയറക്റ്റ് ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, 2 ഗെയിംസ് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സിമ്പിളായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിംസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ടെമ്പറേച്ചർ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ദെൻ പവർ സേവിങ് ആണ്. സോറി, SOS വന്നിട്ടുണ്ട്. SOS വെച്ചാൽ നമ്മൾ അർജൻറ്റ് കോളും കാര്യങ്ങളൊക്കെ അൾട്രയിൽ വരുന്ന പോലെ തന്നെ ഉൾപ്പെടുത്തിയതാണ് മറ്റൊരു പ്രത്യേകത. then QR കോഡാണ്. സോറി, ടോർച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെള്ള കളർ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബ്രൈറ്റ്നസ്സിൽ തന്നെ അവർക്ക് ടോർച്ച് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് NFC എക്സസൈസിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത്രയും ആപ്ലിക്കേഷൻസാണ് നമുക്ക് ഈ ഒരു വാച്ചിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ HPA എന്ന കുറച്ചൊരു സ്പെഷ്യൽ ഫീച്ചറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ആ ഒരു എല്ലാ സ്മാർട്ട് വാച്ചിൽ വരുന്ന പോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചറുകൾ ഉൾപ്പെടുത്തി നല്ലൊരു ഒതുങ്ങിയൊരു മോഡൽ സ്മാർട്ട് വാച്ചാണ് Dt8 Ultta എന്നൊരു മോഡൽ. ഇതിന് സെറ്റിങ്സ് ഒന്ന് പരിചയപ്പെടുകയാണെങ്കിൽ ലാംഗ്വേജ് സെറ്റിങ്സ് വന്നിട്ട് ഇഷ്ടംപോലെ ലാംഗ്വേജ്, പക്ഷേ 20ലേറെ വരുന്ന ലാംഗ്വേജസ് നമുക്ക് വാച്ചിൽ അവൈലബിൾ ആണ്. സോറി, ബാക്ക് അടിഞ്ഞു. ഓക്കെ, പിന്നെ ഡയൽ ഷോയിങ് ഏതൊക്കെ വേണ്ടതെന്നുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതിന് സ്ക്രീൻ ഓഫ് ടൈം വന്നിട്ടുണ്ട്, നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റും. 2 സ്റ്റൈൽസിൽ നമുക്ക് സ്ക്രീൻ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു. ഇതിന് വൈബ്രേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ലെവൽ ഏത് രീതിയിലാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പവർ സേവിങ് ആക്കണോ ഓപ്പൺ എന്നുള്ള ചെയ്താൽ മതി. ദെൻ സ്മാർട്ട് മോഡുണ്ട്, വാച്ച് മോഡുണ്ട്. 2 മോഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഫോണിൻ്റെ റിംഗ് ടൂണും കാര്യങ്ങളൊക്കെ വൈബ്രേഷൻ ഓൾസോ ഏതൊരു ശബ്ദമാണ് വേണ്ടതെന്നുള്ള നമുക്ക് വാച്ചിനെ ഡയറക്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അലാറം ക്ലോക്ക് വന്നിട്ടുണ്ട്. ദെൻ പാസ്വേഡ് നമുക്ക് സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ, നമ്മൾ വാച്ച് ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ റീസെറ്റ് ഫാക്റ്റാണ്. ഇത്രയും കാര്യങ്ങളാണ്. ഒരു കൂടുതൽ ഡീപ്പായിട്ടുള്ള ഒരു സെറ്റിങ്സ് അല്ല, വളരെ സിമ്പിളായിട്ട് വരുന്ന സെറ്റിങ്സ് തന്നെയാണ് വാച്ചിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ബാക്ക് ഭാഗവും ഇതിൻ്റെ ഡിസൈനാണ് നമുക്ക് എടുത്ത് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന അടിപൊളി ഡിസൈൻ തന്നെയാണ് ഈ ഒരു മോഡൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ആപ്പിൾ വാച്ച് 8 അൾട്ര ഡിസൈൻ ഉൾപ്പെടുത്തി എന്നുള്ള മറ്റൊരു പ്രത്യേകത. അപ്പോൾ തന്നെ ഇതിന് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ കാണാൻ പറ്റും, നല്ല പക്ക ഫാസ്റ്റായിട്ട്. അപ്പോൾ തന്നെ സൈഡ് ബട്ടൺ നെക്കി കഴിഞ്ഞാൽ നമുക്ക് പവർ ഓഫ് ആക്കുന്നത് അഥവാ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ഒരു ആപ്പിൾ വാച്ച് ഒരു അൾട്ര യൂസ് ചെയ്യുന്ന ഒരു ഫീൽ. അത്യാവശ്യം വെയിറ്റ് തോന്നിക്കുന്നുണ്ട്, എങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരുന്ന മോഡൽ തന്നെയാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ബൈ ലിങ്ക് വെച്ചിട്ടുണ്ട്. Dt8 അൾട്ര ഒരു അൾട്ര സീരീസിന് ഒരുപാട് മോഡൽസ് നമ്മുടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഒരു മോഡൽ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും താഴെ കാണുന്ന ബൈ ലിങ്കുമായി ബന്ധപ്പെട്ട് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. വളരെ സിമ്പിൾ പ്രൈസിൽ നമ്മൾ ഈ മോഡൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൂടെയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവ ലിങ്കുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ COD ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല, പ്രീപെയ്ഡാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ഫുൾ പേയ്മെൻറ്റ് ബുക്ക് ചെയ്ത ശേഷം നമ്മൾ കൊറിയറായിട്ട് അയച്ചെടുക്കുന്ന സെറ്റപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം, വാട്സപ്പും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.